നമസ്കാരം. ഗുരുതരാവസ്ഥയിലായിരുന്ന നടി മോളി കണ്ണമാലിയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി. കൊച്ചിയിലെ ഗൗതം ഹോസ്പിറ്റലിലെ വെന്റിലേറ്ററിൽ നിന്നും ലേക്ഷോർ ആശുപത്രിയിലെ മുറിയിലേക്ക് മാറ്റിയതായും സുഖം പ്രാപിച്ചു വരുന്നതായും ചലച്ചിത്ര സാമൂഹിക പ്രവർത്തകയായ ദിയ സന അറിയിച്ചു. മാസ്കിൻ്റെ സഹായത്തിൽ മാത്രമേ മോളി കണ്ണമാലിക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അവർ അറിയിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ദിയാസന മോളി കണ്ണമാലിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വിവരം അറിയിച്ചത്. ഇക്കഴിഞ്ഞ ആഴ്ച കടുത്ത ശ്വാസമുട്ടലിനെ തുടർന്നാണ് മോളിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മോളിയുടെ മകൻ ജോളിയാണ് എന്ന് മുറിയിലേക്ക് മാറ്റി വിവരം അറിയിച്ചത്. ന്യൂമോണിയ ബാധിച്ച ആരോഗ്യ അവസ്ഥ മോശമായതോടെയാണ് മോളിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. ദിയാസനയുടെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ, മോളി കണ്ണമാലി ചേച്ചിയെ കാണാൻ ആശുപത്രിയിൽ പോയിരുന്നു. എന്നെ കണ്ടപ്പോൾ പതുക്കെ എണീറ്റിരുന്ന് സംസാരിച്ചു. ഇപ്പോൾ ചേച്ചി ചെറുതായി സുഖം പ്രാപിച്ചു വരുന്നു. ചേച്ചിയെ ICU-വിൽ നിന്ന് മാറ്റി റൂമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും മാസ്കിൻ്റെ സഹായത്താൽ മാത്രമേ സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ഗൗതം ഹോസ്പിറ്റലിൽ നിന്നും മാറ്റി ലേക് ഷോർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ചേച്ചിയുടെ കൂടെ ചേച്ചിയുടെ രണ്ട് മക്കളും അവരുടെ ഭാര്യമാരുമുണ്ട്. എല്ലാവരുടെയും സഹായം കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമാണ് ചേച്ചിയെ ഇതുവരെയെങ്കിലും നമുക്ക് എത്തിക്കാൻ സാധിച്ചത്. ഇനിയും ആ കുടുംബത്തിന് നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാകണം. മോളി ചേച്ചിയുടെ മകൻ ജോളിയാണ് ചേച്ചിയെ റൂമിൽ മാറ്റി വിവരം അറിയിച്ചത്. 2009 അന്തോളജി ചിത്രമായ കേരള കഫയിലൂടെ സിനിമയിലെത്തിയ താരമാണ് മോളി കണ്ണമാലി. തുടർന്ന് പുതിയ തീരങ്ങൾ എന്ന ചിത്രത്തിലെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. അന്നയും റസൂലും, അമർ അക്ബർ ആന്റണി, ദ ഗ്രേറ്റ് ഫാദർ ചാപ്പ, കുരിശ് ചാർലി എന്നിവയാണ് മോളി അഭിനയിച്ച മറ്റ് ചിത്രങ്ങൾ. ചുമറോ എന്ന ഇംഗ്ലീഷ് ചിത്രത്തിൽ മോളി അഭിനയിക്കുന്നു എന്ന വാർത്ത ഈയിടെ പുറത്തു വന്നിരുന്നു. ജോയിക്ക് മാത്യു തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിലാണ് മോളിക്ക് അവസരം ലഭിച്ചത്. ചില വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.